ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ജി കെ മേഡ് ഈസി എന്ന ക്യാപ്സ്യൂൾ പരമ്പരയുടെ അഞ്ചാമത്തെ എപ്പിസോഡാണ് ഇത്. ഇതിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റുമായിട്ട്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകളാണ്. ഒന്നാമത് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷവും സ്ഥലവും. 1857 യു പിയിലെ മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതായത് ശിപ്പായി ലഹള പൊട്ടിപ്പുറപ്പെട്ടത്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായിട്ട് ഉയർത്തിയത്. മൂന്നാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യം നേടുന്ന സമയത്തും ശേഷം സ്വതന്ത്ര ഇന്ത്യയിലും ഗവർണർ ജനറൽ ആരായിരുന്നു എന്നുള്ളതാണ്. മൗണ്ട് ബാറ്റൺ പ്രഭുവായിരുന്നു. നാലാമത്തെ ചോദ്യം, ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരാണെന്നുള്ളതാണ്. രാജഗോപാലാചാരി എന്നതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ആൻസർ. അദ്ദേഹം തന്നെയാണ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ. അടുത്ത ചോദ്യം, UN ഒക്ടോബർ 2 അഹിംസാ ദിനമായി പ്രഖ്യാപിച്ചത് എന്നാണ്. UN ഒക്ടോബർ 2 അഹിംസാ ദിനമായി പ്രഖ്യാപിച്ചത് 2007 June 15. അടുത്ത ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ മുദ്രാവാക്യം സംഭാവന ചെയ്ത നേതാവ്, ക്വിറ്റ് ഇന്ത്യ മുദ്രാവാക്യം സംഭാവന ചെയ്ത നേതാവ് യൂസുഫ് മെഹ്റലിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യ പാക് അതിർത്തി രേഖ ഏതാണ്? ഇന്ത്യ പാക് അതിർത്തി രേഖ റാഡ് ക്ലിഫ് രേഖയാണ് ഇന്ത്യ പാക് അതിർത്തി രേഖ എന്ന് പറയുന്നത്. അടുത്തത്, ഗാന്ധിജിയും മുഹമ്മദ് അലിജിന്റെയും തങ്ങളുടെ രാഷ്ട്രീയ ഗുരുവായി വാഴിച്ചത് ആരെയെന്ന്. ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയും മുഹമ്മദ് അലിജിന്റെയും തങ്ങളുടെ രാഷ്ട്രീയ ഗുരുവായി വാഴിച്ചത്. അടുത്ത ചോദ്യം, നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കർ സ്ഥാപിച്ച പത്രം ഏതാണെന്നുള്ളതാണ്. ബഹിഷ്കൃത ഭാരതം എന്നാണ് ആ പത്രത്തിന്റെ പേര്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തുന്നത് ആരാണെന്നുള്ളതാണ്. പ്രധാനമന്ത്രിയാണ് സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നത്. അടുത്ത ചോദ്യം, ചായക്കൊപ്പയിലെ കൊടുങ്കാറ്റ് എന്ന വിശേഷണം ആരുടെയാണ്? ആരാണ് ഇങ്ങനെ ആദ്യമായിട്ട് വിശേഷിപ്പിച്ചത്? ഇർവിൻ പ്രഭുവാണ് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന വിശേഷണം ആദ്യമായി നടത്തിയത്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന വൈസ്രോയി ആരായിരുന്നു എന്നുള്ളതാണ്. മൗണ്ട് ബാറ്റൺ പ്രഭുവായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന വൈസ്രോയി. അവസാന ഗവർണർ ജനറൽ കാനിംഗ് പ്രഭുവായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന വൈസ്രോയി മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന ഗവർണർ ജനറൽ കാനിംഗ് പ്രഭുവാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ചുമുള്ള പ്രധാനപ്പെട്ട ചില വസ്തുതകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് വളരെ ശ്രദ്ധിച്ച പഠിക്കായത്. പിന്നെ മത്സര പരീക്ഷകൾക്കൊക്കെ, പ്രത്യേകിച്ച് PSC പരീക്ഷയൊക്കെ സാധാരണ ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മുടെ PSCGK ക്വസ്റ്റ്യൻസ് മേഡ് ഈസി എന്ന ക്യാപ്സ്യൂൾ പരമ്പരയുടെ അടുത്ത എപ്പിസോഡ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടി ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, താങ്ക് യു, ഓൾ ദ ബെസ്റ്റ്. ജയ് ഹിന്ദ്.